ഹായ്. അപ്പോൾ നമ്മളിപ്പോൾ വേളിയിലാണ് നിൽക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു വേളിയിലൊരു ട്രെയിൻ സർവീസ് ഉണ്ട്, അത് തുടങ്ങുമ്പോഴത്തേക്ക് വേറൊരു സെപ്പറേറ്റ് വീഡിയോ ഇടാമെന്ന്. വേളിയുടെ സെപ്പറേറ്റ് വീഡിയോ നമുക്ക് ചെയ്തിട്ടുണ്ട്, അത് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ആ ലിങ്ക്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ട്രെയിനിൻ്റെ എക്സ്ക്ലൂസീവ് വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ട്രെയിൻ ഓടുന്നതിൻ്റെയും ആ ട്രാക്കിൻ്റെയും കാര്യങ്ങൾ മാത്രം. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ആ ട്രെയിനിലേക്ക് അങ്ങ് പോകാം. ബാ. അപ്പോൾ നമ്മുടെ റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ കൂടെ നടന്ന് കായൽ തീരത്തിലൂടെ ആ ബോട്ടൊക്കെ പോകുന്നത് ഇങ്ങനെ കണ്ട് അങ്ങ് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുക. ഇതാണ് നമ്മുടെ ട്രെയിൻ. ട്രെയിൻ എന്ന് പറയുന്ന ഒരു റിട്രോ സ്റ്റൈലാണ്. നമ്മുടെ ഊട്ടിയിലേക്ക് പഴയ ട്രെയിൻ പോലെ ഉള്ളൊരു ഫീലാണ് ഇതിൽ കിട്ടുന്നത്. ആ റെയിൽവേ സ്റ്റേഷനെല്ലാം തന്നെ ഒരു പഴമയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ളൊരു സ്റ്റൈലാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുത്ത് ട്രെയിനിലേക്ക് കയറാം. ഇതിൽ 50 രൂപയാണ് ടിക്കറ്റിൻ്റെ ചാർജ്. അത് പിള്ളേർക്കാണെങ്കിൽ 30 രൂപയാണ്. നമ്മൾ സഫാരി തുടങ്ങുമ്പോഴത്തേക്ക് തന്നെ ഒരു ചെറിയൊരു ബ്രിഡ്ജ്, ഒരു വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ ട്രെയിൻ പോയി കുറേ ചെക്ക് പോസ്റ്റുകളിലൂടെയൊക്കെ കയറി ഈ കായലിൻ്റെ സൈഡിൽ കൂടെയുള്ള വ്യൂ, അതാണ് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ നമ്മളിപ്പോൾ ട്രെയിനിലാണ് ഇരിക്കുന്നത്. വിഷ്വൽ കാണാം. അപ്പോൾ ഈ ട്രെയിൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കായലിൻ്റെ സൈഡിൽ കൂടെയൊക്കെയാണ്. അത് സ്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ നടന്നു പോകുന്ന ആ വേഗത്തിലാണ് പോകുന്നത്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ അതിന് സ്പീഡിൽ കാണിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. ബിക്കോസ് ആ കറക്റ്റ് രീതി എന്ന് പറഞ്ഞാൽ 20 മിനിറ്റാണ് അത്രയും റൈഡിന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 20 മിനിറ്റ് വീഡിയോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത്രയും ബോറടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഞാനിത് പെട്ടെന്ന് അതിൻ്റെ നട്ട്ഷെല്ല് മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അവിടെ കൂടെ അങ്ങനെ പോയി നമ്മുടെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റിനെയും കടന്ന് ആ കുറച്ച് ഫോട്ടോ പോയിന്റുകളും കടന്ന് നേരെ ഒരു ഇരുമ്പ് ബ്രിഡ്ജിലേക്കാണ് കയറുന്നത്. ഇതിൻ്റെ പാരലായിട്ടാണ് നമ്മുടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വരുന്നത് നടന്നു പോകാനായിട്ട് അക്കരയിലേക്ക്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അക്കരയ്ക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ശരിക്കും പറഞ്ഞാൽ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടില്ല. കുറച്ച് റെനോവേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, ലോണൊന്നും ശരിയായിട്ടില്ല. ബട്ട് അതിൽ കൂടെ അങ്ങ് പോകുന്നത് ഒരു ഫീലാണ്, ഒരു റിട്രോ ട്രെയിനിൽ കൂടെ പോവുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പോയി ഒരു ചെറിയ ടണൽ പോലൊരു സംഭവത്തിലേക്ക് കയറും. അവിടെ നിന്ന് എക്സിറ്റ് ചെയ്ത് തിരിച്ച് ഈ ബ്രിഡ്ജിലേക്ക് തന്നെ വരും. അതാണ് ഇവിടുത്തെ ഒരു വ്യൂ. അപ്പോൾ ഇതിന് നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെനസ്ഡേ ഈ സർവീസ് ഉണ്ടായിരിക്കുന്നതല്ല. നമ്മൾ ട്രെയിനകത്താണ് ഇപ്പോൾ ഇരിക്കുന്നത്. വളരെ പതുക്കെ എന്ന് പറഞ്ഞാൽ നടന്നു പോകുന്നൊരു വേഗത്തിലാണ് ട്രെയിൻ പോകുന്നത്, അല്ലാതെ സ്പീഡിൽ പോകുന്നോ അങ്ങനെയായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. വളരെ ശാന്തമായിട്ട് അങ്ങനെ പോവുകയാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ബ്രിഡ്ജിൻ്റെ ഇപ്പറേ സൈഡിലാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ ഈ സൈഡിൽ നിങ്ങൾക്ക് കാണാം ലോണും കാര്യങ്ങളൊന്നും സെറ്റ് ആയിട്ടില്ല. കുറച്ചുകൂടി ഒരു വിഷ്വൽ ഇത് കിട്ടണമെങ്കിൽ അത് ഫുള്ളായിട്ട് സെറ്റ് ആവണം. അപ്പുറത്തെ സൈഡിലെല്ലാം തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ലൊരു ഭംഗിയാണ്, നല്ലൊരു എക്സ്പീരിയൻസുമാണ്. ഈ ട്രെയിനിൻ്റെ 20 മിനിറ്റാണ് ട്രാവൽ ടൈം ഉള്ളത്. അപ്പോൾ 20 മിനിറ്റിനുള്ളിൽ ഇപ്പുറം വന്ന് ആ പാലത്തിൽ കൂടെ തന്നെ തിരിച്ചു കയറി അപ്പുറത്ത് പോയി വരും. അതാണ് ഇതിൻ്റെ ഒരു വിഷ്വൽ എന്ന് പറയുന്നത്. പിന്നെ ആ കായലിൻ്റെ സൈഡിൽ കൂടെ ഒരു യാത്ര, ഒരു വിൻറ്റേജ് ട്രെയിൻ പോലെ, ഒരു ഊട്ടിയിലൊക്കെ ഉള്ള ട്രെയിനിൻ്റെ ഒരു ഫീലൊക്കെ ഉണ്ട്. അതാണ് ഇവിടെ വന്നാൽ കിട്ടാൻ പോകുന്നത്. ബാക്കി നമുക്ക് ട്രെയിനിൻ്റെ വിഷ്വലും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മുടെ പഴയ കച്ചവടക്കാരുടെ സ്റ്റാളുകളും കാര്യങ്ങളും എല്ലാം തന്നെ ഇപ്പോഴും അവിടെ ഉണ്ട്, റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പുറത്തെ ഗെയിം സോണുകളുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മളൊരു റിസോർട്ടിലേക്ക് ഒരു ഫീൽ വരുത്തുന്ന കുറേ ഷെഡുകളുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കച്ചവടക്കാർ വരാനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓപ്പൺഡ് അല്ല. അതിൻ്റെ സൈഡിലാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട ആ ഒരു ഫ്ലൈറ്റ് ഉള്ളത്. അതാ നമ്മുടെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് കാണാം, പിന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കാണാം. അപ്പോൾ ഇതിനെല്ലാം കടന്നുകൊണ്ട് ഇനി തിരിച്ച് നമ്മൾ വന്ന ട്രാക്കിലൂടെ തന്നെ അങ്ങനെ പോവുകയാണ്. അപ്പോൾ അത് വന്ന ട്രാക്കെന്നല്ല, അതിൻ്റെ ഇപ്പുറത്തൂടെ അതേ വ്യൂ തന്നെ ആയിരിക്കും നമുക്ക് കിട്ടുക. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ കായലിൻ്റെ സൈഡിൽ കൂടെ പിന്നെ അത് പോകുന്നത് നമ്മുടെ ആ ശംഖ് വെച്ചേക്കുന്ന ആ ഒരു സ്പോട്ടിലേക്കാണ്. അപ്പോൾ ബുധനാഴ്ച ഇത് അവധിയാണെന്നുള്ള കാര്യം സഞ്ചാരികൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടി വന്നാൽ നമുക്കൊരു നഷ്ടമായി പോകും. പിന്നെ പാർക്കിൻ്റെ എൻട്രി ഫീസ് എന്ന് പറഞ്ഞാൽ 20 രൂപയാണ്. അത് കൊച്ചു കുട്ടികൾക്ക് 5 രൂപ. ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് സെപ്പറേറ്റ് ആണ്. ട്രെയിനിന് 50 രൂപയും 30 രൂപയാണ് ടിക്കറ്റ് റേറ്റ്, വലിയവർക്കും കുട്ടികൾക്കുമായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ആ ശംഖിൻ്റെ ആ ഒരു വ്യൂവിൻ്റെ ആ ഭാഗത്തൂടെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റിൽ മാത്രം റൈറ്റ് സൈഡിൽ ഇരുന്നാലേ കറക്റ്റ് വ്യൂ കിട്ടത്തുള്ളൂ. ലെഫ്റ്റ് സൈഡിൽ പ്രത്യേകിച്ച് വലിയ കാഴ്ചകളൊന്നും കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രെയിനിൽ കയറുന്നവർ റൈറ്റ് സൈഡ് പിടിക്കാൻ ശ്രമിച്ചാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും തന്നെ 2 സൈഡിലുള്ള വിഷ്വലും കറങ്ങി വരുന്നതുകൊണ്ട് കിട്ടും. ഇവിടെ മാത്രം അത് കിട്ടത്തില്ല. അതൊന്ന് ശ്രദ്ധിക്കുക. അവിടെ ഈ ശംഖിൻ്റെ താഴെ തന്നെ എന്താ പറയുക, പെഡൽ ബോട്ടുകളുടെ സർവീസും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയൊരു സംഭവമായിരിക്കും. അത് കഴിഞ്ഞ് തിരിച്ച് നമ്മുടെ ഈ സ്റ്റേഷനിലേക്ക് വന്ന് നമ്മുടെ റൈഡ് അവസാനിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഈ 20 മിനിറ്റിൻ്റെ സംഭവം. പക്ഷേ ഒരു വൺസ് ഇൻ എ ലൈഫ് ടൈം എക്സ്പീരിയൻസ് തന്നെയാണ്. ഒരു സോളാർ ട്രെയിനാണിത്. അപ്പോൾ നമ്മുടെ റൈഡ് കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ചിറങ്ങുവാണ്. അപ്പോൾ ട്രെയിനിൻ്റെ വിഷ്വലൊക്കെ ഒന്ന് കാണാം.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻജിൻ റൂം എന്ന് പറയുന്നത്. ഇതൊരു ബാറ്ററി ഓപ്പറേറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇലക്ട്രിക്കിൻ്റെ കൺട്രോളുകളും കാര്യങ്ങളും സ്വിച്ചുകളും ഒക്കെയാണ് നിങ്ങൾ ഇതിനകത്ത് കാണാൻ സാധിക്കുക. അപ്പോൾ അതിൽ നിന്ന് പിന്നെ പുറകിലേക്ക് ബോഗികൾ, അത് ഫ്രണ്ട് ഫേസിങ് സീറ്റുകളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഫേസിങ് ആയിരിക്കും. അപ്പോൾ അതൊരു രണ്ടാൾക്ക് ഒരു സീറ്റിലിരിക്കാൻ പറ്റും എന്നുള്ള രീതിക്കുള്ള സീറ്റിങ്ങും. അതോടൊപ്പം ഈ ട്രെയിനിൻ്റെ മാനേജർ ഉണ്ട്. അപ്പോൾ പുള്ളിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. സാർ പേര് പറഞ്ഞോളൂ. എൻ്റെ പേര് മിഥുനാണ്. ഓക്കെ. ഞാൻ എൻ്റെ വെളി ട്രെയിനിൻ്റെ മാനേജറാണ്. ഓക്കെ. അപ്പോൾ എനിക്ക് അറിയേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ സോളാറിലല്ലേ ഇത് വർക്ക് ചെയ്യുന്നത്? സോളാർ പ്ലസ് KCB. ഓക്കെ. അപ്പോൾ സോളാർ പാനൽ വെച്ചിട്ടുണ്ട് അവിടെ? സോളാർ പാനൽ ട്രെയിനിൻ്റെ ഇതിൽ ഉള്ളുണ്ട്. അപ്സ്റ്റേഴ്സിൽ വരുന്ന ഇതല്ലേ? ഓക്കെ. അപ്പോൾ ഇത് വെച്ചിട്ടും ചാർജ് ആവും. ബാക്കിയുള്ളത് നമ്മൾ ഈ പറയുന്ന പോലെ KCB ഈ പറയുന്ന ബാറ്ററി ഫുൾ ചാർജിന് ശേഷം ബാക്കപ്പിംഗ് ആണ് ഈ സോളാർ വഴി നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ. അതായത് ഇപ്പോൾ 100% ബാറ്ററി ചാർജ് ആകുമ്പോൾ 98 ഒക്കെ ആകുമ്പോൾ ഇതിന് ബാക്കപ്പ് ചെയ്ത് 100 വീണ്ടും ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ. ഒരു ബാക്കപ്പിങ്ങിന് വേണ്ടിയാണ് വെച്ചിരിക്കുന്നത്. ഓക്കെ. അപ്പോൾ ഇത് എത്ര മണിക്കൂറാണ് നമുക്ക് KCB ചാർജ് എടുക്കുക? നമുക്ക് KCB ഓവർനൈറ്റ് ആണോ? അല്ലല്ല, ഓവർനൈറ്റ് ഒന്നും വേണമെന്നില്ല. നമുക്കൊരു ഏകദേശം 2-3 മണിക്കൂർ ചാർജിങ് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ചാർജിങ് ആവും. 2-2.5 മണിക്കൂർ. ശരി. അപ്പോൾ അതിൽ ഒരു ദിവസം മൊത്തം ഓടും? ഒരു ദിവസം മൊത്തം ഓടും. അല്ല, ഈ പറയുന്നത് 2 മണിക്കൂർ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ അതിൽ 5 ട്രിപ്പ് കിട്ടും. 5-6 ട്രിപ്പ് കിട്ടും. ഓക്കെ. 6 ട്രിപ്പ്. അടുത്ത ഉച്ചയ്ക്ക് ശേഷം 1.5 മണിക്കൂർ ചാർജിങ് ചെയ്യുമ്പോൾ നമുക്ക് അതായത് ഒരു ചാർജിങ്ങിൽ ഈ പറയുന്ന ഒരു 6 ട്രിപ്പാണ് കിട്ടുന്നത്. ഒരു ചാർജിങ് അതൊരു ട്രിപ്പ് 2 മണിക്കൂർ വരത്തില്ല, 1.5 മണിക്കൂർ 2 മണിക്കൂർ അതിനിടയിൽ. ഓക്കെ. അതിനകത്താണ് ഒരു 6 ട്രിപ്പ് കിട്ടും. ടോട്ടൽ 12 ട്രിപ്പ് കിട്ടും. അങ്ങനെ ഉച്ചയ്ക്ക് ഒരു രാവിലെ ഒരു ചാർജിങ് ഉണ്ട്, ഉച്ചയ്ക്ക് ഒരു ചാർജിങ് ഉണ്ട്. അങ്ങനെ ടോട്ടൽ 12 ട്രിപ്പാണ് ചെയ്യുന്നത്. ഓക്കെ. അപ്പോൾ ഇതിൽ ഒരു സെക്കൻഡ്. ഇപ്പോൾ രാവിലെ നമുക്ക് ടൈം ചേഞ്ച് വരുന്നതെന്ന് വെച്ചാൽ 10:30ക്കാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. അതൊരു 12 വരെ 5 ട്രിപ്പ് കാണും. അതിനുശേഷം ഒരു ചാർജിങ് ടൈം, അതിനുശേഷം ഒരു നമ്മൾ 3 മണി തൊട്ട് 6 മണി വരെ അടുത്ത 5 ട്രിപ്പ് വരും. അങ്ങനെയാണ് ടൈമിംഗ് വരുന്നത്. ഓക്കെ. അപ്പോൾ ആ ഒരു 2 മണിക്കൂർ ഇടയ്ക്ക് ചാർജ് ചെയ്യാനായിട്ട് നിർത്തിയിടും. ബ്രേക്ക് ടൈം രണ്ടും കൂടെ ചേർത്താണ് നമ്മൾ. ഓക്കെ. ലഞ്ച് ബ്രേക്കിൻ്റെ ആ ഒരു സമയം വെച്ചിരിക്കുന്നത്. ഓക്കെ. ഓക്കെ. അപ്പോൾ താങ്ക് യു. വലിയ ഉപകാരമുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് മാനേജറാണ്. അപ്പോൾ ട്രെയിനിൻ്റെ വിശേഷങ്ങളെല്ലാം കണ്ടല്ലോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ടേക്ക് കെയർ. ബൈ. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രെയിനിൻ്റെ ഒരു എക്സ്റ്റീരിയർ വ്യൂ. ആ ട്രാക്കിൽ കൂടെ വരുന്നതിൻ്റെ ആ ഒരു വ്യൂ കാണുക. അവിടെ നിന്നൊരു സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുക. എല്ലാ സ്പോട്ടുകളും പോയി ഒരു ചായയൊക്കെ കുടിച്ച് അല്ലെങ്കിൽ മിൽമേന്ന് ഒരു ഐസ്ക്രീമും കഴിച്ച് നമ്മൾ നേരെ നാട്ടിലേക്ക് തിരിച്ചു പോവുക. അത്രയുമാണ് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ മസ്റ്റായിട്ടും ഇത് വന്നിരിക്കണം. നമ്മുടെ ട്രെയിൻ പോകുന്ന വ്യൂ കണ്ടല്ലോ. ഇതാണ് ഇതിൽ കാണാനായിട്ടുള്ളത്. അപ്പോൾ പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ എക്സ്പ്ലോറിംഗ് ട്രിവാൻഡ്രം എന്ന് പറഞ്ഞൊരു സീരീസാണ് ഈ വരുന്നത്. ട്രിവാൻഡ്രത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യാനായിട്ടുള്ളൊരു ശ്രമമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു സ്ഥലത്ത് കാണുന്നവരേക്കും ടേക്ക് കെയർ. ബൈ.